പ്രധാന വാർത്തകൾ. സഹനങ്ങളെ പ്രാർത്ഥനകളാക്കി മാറ്റിയ വിശുദ്ധ അൽഫോൺസ് സ്വാമിയുടെ തിരുനാൾ ആഘോഷിച്ച കേരള കത്തോലിക്ക സഭ. കോവിഡ് മഹാമാരി മൂലം അൽഫോൺസ് സ്വാമിയുടെ കബറിടം മടങ്ങാനാവാതെ വിശ്വാസികൾ. കുട്ടികളെ വളരെയധികം സ്നേഹിച്ചിരുന്ന വിശുദ്ധ അൽഫോൺസ് സ്വാമിയുടെ തിരുനാൾ ആഘോഷിച്ച് കെ സി എസ് എൽ സഖ്യ. വാർത്തകൾ വിശദമായി. പാലായിൽ ഭരണങ്ങാനം പള്ളിയിൽ വിശുദ്ധ അൽഫോൺസ് സ്വാമിയുടെ തിരുനാൾ ഭക്തിപൂർവ്വം ആചരിച്ചു. സഭയ്ക്ക് ജീവൻ പകരുന്ന ചൈതന്യമാണ് വിശുദ്ധ അൽഫോൺസ് സ്വാമി എന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. വിശുദ്ധ അൽഫോൺസ് സ്വാമിയുടെ സ്വർഗപ്രാപ്തിയുടെ 75-ാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ ചേരുന്നു. 1910 ഓഗസ്റ്റ് 19 കോട്ടയം ജില്ലയിലെ കുടമാളൂരിലാണ് അൽഫോൺസ് സ്വാമി ജനിച്ചത്. നന്നേ ചെറുപ്പത്തിൽ തന്നെ അൽഫോൺസ് സ്വാമിയുടെ അമ്മ മരിച്ചു. അതിനുശേഷം അവൾ പരിശുദ്ധ കനികാ മറിയത്തെ സ്വന്തം അമ്മയായി സ്വീകരിച്ചു. അവൾ എപ്പോഴും അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നത്, പരിശുദ്ധ കനികാ മറിയമ്മേ, എന്റെ അമ്മേ, എന്റെ ഹൃദയം അങ്ങേ തിരുക്കുമാരന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൂങ്കാവനമാക്കി മാറ്റണമേ എന്നാണ്. വലുതായപ്പോൾ യേശുവിനെ മണവാട്ടിയാകണമെന്ന ആഗ്രഹത്തോടെ അവൾ ക്ലാര സഭയിൽ ചേർന്നു. 1930 മെയ് 19 കാരശ്ശേരി പിതാവിൽ നിന്ന് സഭാവസ്ത്രം സ്വീകരിച്ച് യേശുവിന്റെ മണവാട്ടിയായി. വളരെയേറെ പീഡനങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിറഞ്ഞതായിരുന്നു അൽഫോൺസ് സ്വാമിയുടെ ജീവിതം. ഈ പീഡനങ്ങളെല്ലാം യേശുവിനെ കൂടെ സഹിക്കുന്നതിലുള്ള മാധുര്യം അവൾ ആസ്വദിക്കുകയായിരുന്നു. അങ്ങനെ തന്റെ 36-ാം വയസ്സിൽ 1946 ജൂലൈ 8 അൽഫോൺസ് സ്വാമി യേശു മറിയം യോസേപ്പെ എന്ന് മന്ത്രിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ് സ്വർഗത്തിലേക്ക് യാത്രയായി. 1986 ഫെബ്രുവരി 8 ജോൺ പോൾ 2 മാർപ്പാപ്പ അൽഫോൺസ് സ്വാമിയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. 2008 ഒക്ടോബർ 12 ബെനഡിക്ട് 16-ാം മാർപ്പാപ്പ അൽഫോൺസ് സ്വാമിയെ വിശുദ്ധിയായി പ്രഖ്യാപിച്ചു. ക്യാമറമാൻ അഖിൽ ജോസിനോടൊപ്പം എബിൻ ഷിജോ, ന്യൂസ് ബുള്ളറ്റിൻ. അൽഫോൺസ് സ്വാമിയെ കുറിച്ച് വിശദ വിവരങ്ങൾ നൽകിയ എബിന് നന്ദി. കുട്ടികളെ വളരെയധികം സ്നേഹിച്ച വിശുദ്ധ അൽഫോൺസ് സ്വാമിയുടെ തിരുനാൾ ആഘോഷിച്ച് കെ സി എസ് എൽ സഖ്യം. വിദ്യാർത്ഥികൾക്കായി പലവിധ മത്സരങ്ങൾ നടത്തി. സംഗീതം, ഭജന, വേഷം, കാർട്ടൂൺ, പ്രസംഗം തുടങ്ങി ഒട്ടനവധി മത്സരങ്ങളാണ് വിദ്യാർത്ഥികൾക്കായി നടത്തിയത്. വിശുദ്ധ അൽഫോൺസ് സ്വാമി